പെട്ടകമെടുത്ത പുരോഹിതന്മാർ, ఆ యొక్క మందస్సమును పట్టుకున్నటువంటి యాజకులు യോർദാന്റെ കരയിൽ കാൽ വെച്ചപ്പോൾ యోర్దాను నదిలో కాలు మోపినప్పుడు ആ శాపం പൊട്ടിപ്പോയി. ఆ శాపము తొలగిపోవటము జరిగినది. ആ സ്ഥലം ఆ యొక్క స్థలము ഓപ്പൺ ഹെവന്റെ സ്ഥലമായി മാറി. తెరవబడిన పరలోకమై ఉండి ఉన్నది. എലീശായുടെ കാലത്ത് ఎలీషా కాలములో ഈ നദിയുടെ മുകളിൽ സ്വർഗം തുറന്നു. ఈ యొక్క నది పై భాగముగా పరలోకము తెరవబడెను అని. ഏലിയാവിന്റെ കാലത്ത് ఏలియా కాలములో ഇവിടെ സ്വർഗം തുറന്നു. ఇక్కడ పరలోకము తెరవబడెను. യോഹന്നാന്റെ കാലത്ത് యోహాను కాలములో ഈ നദിയിൽ സ്വർഗം തുറന്നു. ఈ నది పైన పరలోకము తెరవబడెను. യേശുവിന്റെ കാലത്ത് యేసు ప్రభువారి కాలములో ഈ നദിയിൽ സ്വർഗം തുറന്നു. ఈ నది పైన ఆ పరలోకము తెరవబడినది. ഒറ്റ വാക്കിൽ പറഞ്ഞ ఒక్క మాటలో చెప్పాలంటే ശാപം പിടിച്ച ഇടം శాపము ఉన్నటువంటి ఆ భాగము ഓപ്പൺ ഹെവന്റെ ഇടമായി മാറി. తెరవబడిన